കള്ളവോട്ടുകൾ തടയാൻ മാർഗ്ഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ച് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വോട്ട് ഇരട്ടിപ്പുള്ള വോട്ടർമാരെ വിരലിലെ മഷി പൂർണ്ണമായി ഉണങ്ങിയ ശേഷം മാത്രം ബൂത്ത് വിടാൻ അനുവദിച്ചാൽ മതിയെന്ന് തുടങ്ങി നിരവധി നിർദ്ദേശങ്ങളാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറപ്പെടുവിച്ചത്. പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല തിരഞ്ഞെടുപ്പ് കമ്മീഷന് നൽകിയ പരാതിയെ തുടർന്നാണ് കള്ളവോട്ടുകൾ തടയുന്നതിന് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ കർശന മാർഗ്ഗനിർദ്ദേശങ്ങൾ പ്രഖ്യാപിച്ചത്. തിരഞ്ഞെടുപ്പ് സാമഗ്രികൾക്കൊപ്പം ഇരട്ട വോട്ടുകൾ കണ്ടെത്തിയ പട്ടിക കൂടി നൽകുമെന്ന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ തീരുമാനത്തിന് പിന്നാലെ ഈ പട്ടികയിലുള്ള വോട്ടർമാരെ വിരലിലെ മഷി പൂർണ്ണമായി ഉണങ്ങിയ ശേഷം മാത്രം ബൂത്ത് വിടാൻ അനുവദിച്ചാൽ മതിയെന്നും നിർദ്ദേശമുണ്ട്. മറ്റുള്ള വോട്ടർമാർക്ക് ഈ തീരുമാനം ബാധകമല്ല. വോട്ടർ പട്ടിക സംബന്ധിച്ച പരാതികളിൽ നടത്തിയ പ്രാഥമിക പരിശോധനയിൽ വോട്ടർമാരുടെ പേരുകൾ ആവർത്തിക്കുന്നതും ഒരേ ഫോട്ടോകൾ വെച്ച് വ്യത്യസ്തമായ വിലാസവും പേരുകളും ഉള്ള എൻട്രികളും കണ്ടെത്തിയിരുന്നു. ഇതേ തുടർന്നാണ് നടപടികൾ കർശനമാക്കുന്നത്. എല്ലാ രാഷ്ട്രീയ കക്ഷികൾക്കും ആവർത്തന വോട്ടർമാരുടെ പട്ടിക നൽകാനും നിർദ്ദേശിച്ചിട്ടുണ്ട്. പോളിംഗ് ഏജന്റുമാർ പരാതിപ്പെട്ടില്ലെങ്കിലും വോട്ടറെ തിരിച്ചറിയേണ്ടത് പോളിംഗ് ഓഫീസറുടെ ഉത്തരവാദിത്വമാണ് എന്നും ആൾമാറാട്ടം നടന്നാൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയുണ്ടാകുമെന്നും മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ ടിക്കാറാം മീണ വ്യക്തമാക്കി. ആവർത്തനമുള്ള വോട്ടർമാരുടെ പട്ടിക ബൂത്ത് തലത്തിൽ തയ്യാറാക്കി ഈ പട്ടിക ബൂത്ത് ലെവൽ ഓഫീസർമാർക്ക് നൽകും. ബി എൽ ഒമാർ ഫീൽഡ് തല പരിശോധന നടത്തി യഥാർത്ഥ വോട്ടർമാരെ കണ്ടെത്തും. ബി എൽ ഒമാർ കണ്ടെത്തുന്ന ആവർത്തനം അവർക്ക് നൽകിയിട്ടുള്ള സമാന വോട്ടർമാരുടെ പട്ടികയിൽ രേഖപ്പെടുത്തി ഈ മാസം 30-ാം തീയതിക്ക് മുമ്പ് വരണാധികാരികൾക്ക് നൽകണം. തെരഞ്ഞെടുപ്പിന് മുമ്പ് ആവർത്തനമുള്ള പേരുകാരുടെ പട്ടിക വരണാധികാരികൾ പ്രിസൈഡിംഗ് ഓഫീസർമാർക്ക് നൽകും. വോട്ടെടുപ്പ് ദിനത്തിൽ കള്ളവോട്ട് തടയാനായി ആവർത്തനമുള്ള വോട്ടർമാരുടെ പട്ടിക പ്രിസൈഡിംഗ് ഓഫീസർമാർ പ്രത്യേകം അടയാളപ്പെടുത്തും. ഈ പട്ടികയിലുള്ള വോട്ടർമാർക്ക് കൃത്യമായി വിരലിൽ മഷി പതിപ്പിക്കുമെന്നും മഷി ഉണങ്ങിയ ശേഷം മാത്രമേ ബൂത്ത് വിടാൻ അനുവദിക്കൂവെന്നും മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ ടിക്കാറാം മീണ പറഞ്ഞു. ന്യൂസ് ഡെസ്ക്, സി ടി വി പ്രാദേശിക വാർത്താ.